എയർപോഡ് ബാറ്ററി റീപ്ലേസ് ആണെന്ന് പറയാൻ പറ്റാം. ഇപ്പം നമ്മൾ എയർപോഡൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ നമ്മൾ യൂസ് ചെയ്യുന്ന നേരത്തെ പെട്ടെന്ന് കട്ട് ഓഫ് ആവുന്ന പ്രശ്നം, മൈക്ക് വർക്ക് ആവാതെ ഇരിക്കുക. അപ്പം അത്തരം പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പം ഇന്ന് നമ്മൾ മാറ്റാൻ പോകുന്നത് ഈ എയർപോഡാണ്, ഒരു കസ്റ്റമർ എയർപോഡാണ്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി റീപ്ലേസ്ഡ് ആയിട്ടുണ്ട്. ഇതൊക്കെ മാറിയ ബാറ്ററിയാണ് കേട്ടോ. ന്യൂ ബാറ്ററി ഇതെങ്ങനെ ഷെല്ലഡ് ആയിട്ടാണ് വരിക. ഇത് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് എത്ര ചാർജ് കിട്ടിയിരുന്നു അതേപോലെ നമുക്ക് ബെഡ്സ് ചാർജ് കിട്ടും. അപ്പോൾ ഇതാണ് ഈ ബെഡ്സിനുള്ളിൽ വരുന്ന ബാറ്ററി കേട്ടോ. ഈ ഒരു ചെറിയ ബാറ്ററിയിലാണ് നമ്മൾ എയർപോഡ് വർക്ക് ആവുന്നത്. ഇതിൽ ബാറ്ററി ആർക്കെങ്കിലും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.